കർക്കിടക മാസത്തിലെ ആയുർവേദ ചികിത്സ വളരെ പ്രാധാന്യമേറിയ ഒന്നാണ്. അതിലൊന്നാണ് ഭക്ഷണ രൂപേണ നമ്മൾ കഴിക്കുന്ന ഔഷധങ്ങൾ. ആരോഗ്യ സംരക്ഷണത്തിന് അതുപോലെ രോഗപ്രതിരോധ ശേഷിക്കും വളരെയധികം സഹായകമാകുന്നതാണ് ഔഷധക്കഞ്ഞി അല്ലെങ്കിൽ കർക്കിടകക്കഞ്ഞി. കേരളത്തിൽ വിവിധങ്ങളായ ഔഷധക്കഞ്ഞികൾ പ്രിപ്പയർ ചെയ്യാറുണ്ട്. ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങളുടെയും അതുപോലെ തന്നെ അങ്ങാടി മരുന്നുകളുടെയും ധാന്യങ്ങളുടെയുമൊക്കെ വ്യത്യാസം കൊണ്ട് ഔഷധക്കഞ്ഞിക്കൂട്ടുകൾ പലതരത്തിലുണ്ട്. ആദ്യം തന്നെ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു ഔഷധ കഞ്ഞിക്കൂട്ട് പറയാം. ഇതിനാവശ്യമായ സാധനങ്ങൾ: ഞവരയേരി 2 കപ്പ്, ചെറുപയർ 1/2 കപ്പ്, ആശാളി 2 സ്പൂൺ, ഉലുവ 4 സ്പൂൺ. ഇവ എടുത്ത് കഴുകി നല്ലവണ്ണം വേവിക്കുക. 2-3 മണിക്കൂർ കുതിർത്ത് വെച്ച് മൺകലത്തിൽ വേവിച്ചാൽ വളരെ നല്ലത്. വെന്ത് കഴിഞ്ഞ് കുരുമുളക്, തിപ്പലി, ചുക്ക്, അയമോദകം, ഏലക്ക, ജീരകം എന്നിവ പൊടിച്ച് ചേർക്കണം. വെളുത്തുള്ളി, മഞ്ഞൾ എന്നിവ അരച്ച് ചേർക്കാം. കൂടാതെ തുളസി, പനിക്കൂർക്ക, കുറുന്തോട്ടി എന്നീ ഔഷധ സസ്യങ്ങളും അരച്ച് ചേർത്ത് ഒന്നുകൂടി ചൂടാക്കി വേവിക്കാം. ശേഷം രുചിക്ക് വേണ്ടി ഇന്ദുപ്പ്, തേങ്ങാപ്പാൽ എന്നിവയും ചേർക്കാം. മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ശർക്കരയോ കരിപ്പട്ടിയോ അല്ലെങ്കിൽ കൽക്കണ്ടമോ ചേർക്കാം. ഇല്ലെങ്കിൽ നെയ്യിൽ ഉള്ളി മൂപ്പിച്ച് ചേർത്തും കഴിക്കാം. ഇതല്ലാതെ ധാന്യങ്ങളുടെ കൂട്ടത്തിൽ സൂചി ഗോതമ്പോ പുഴുങ്ങലരി അല്ലെങ്കിൽ തവിടുള്ള അരിയോ ചേർക്കാം. ഞാൻ ആദ്യം പറഞ്ഞതല്ലാതെ പഞ്ചകോലത്തിൻ്റെ കൂട്ടും പൊടിച്ച് ചേർക്കാവുന്നതാണ്. പഞ്ചകോലമായ തിപ്പലി, തിപ്പല്ലിവേര്, കുരുമുളക്, കൊടുവേലിക്കിഴങ്ങ്, അത് ആയുർവേദ വിധി പ്രകാരം തന്നെ ശുദ്ധി ചെയ്തത് വേണം, ചുക്ക് എന്നിവയും പൊടിച്ചു ചേർക്കാം. മറ്റൊന്ന്, മല്ലി, ശതപുഷ്പം, അയമോദകം, ചുക്ക് എന്നിവയും പൊടിച്ചു ചേർക്കാം. വേറൊന്നാണ് ഏലക്ക, കറുവപ്പട്ട, വയനയില, കുരുമുളക്, തിപ്പല്ലി, ചുക്ക്, പിന്നെ ദശമൂലവും. ഔഷധ സസ്യങ്ങൾ ഏതൊക്കെ ഉപയോഗിക്കാം അതിലും മാറ്റം വരുത്താം. ചിലർക്ക് വേണമെങ്കിൽ കുറുന്തോട്ടി, തഴുതാമ, തൊട്ടാവാടി, തുളസി, പനിക്കൂർക്ക, മുക്കുറ്റി, ബ്രഹ്മി, കുടകൻ ഇത്രയും അരച്ച് ചേർക്കാം. ഇതല്ലാതെ കുറുന്തോട്ടി, തൊലി കളഞ്ഞത്, തുളസി, പനിക്കൂർക്ക, മുക്കുറ്റി, കുടകം വേര് ഇത്ര മാത്രമായും അരച്ച് ചേർക്കാം. മറ്റൊരു ഔഷധ സസ്യക്കൂട്ടാണ് ദശപുഷ്പങ്ങളുടേത്. വിഷ്ണുക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറുള, നിലപ്പന, കയ്യോന്നി, പൂവാങ്കുറുന്നൽ, മുക്കുറ്റി, ഉഴിഞ്ഞ ഇത്രയും അരച്ചു ചേർക്കാം. തുളസി, പനിക്കൂർക്ക, കറുക, കീഴാർനെല്ലി, മുക്കുറ്റി, പൂവാങ്കുറുന്നൽ, നന്നാറി, ബ്രഹ്മി, കുറുന്തോട്ടി, മുത്തങ്ങ, കടലാടി, തൊട്ടാവാടി, നിലം പരന്ന, ചിറ്റമൃത്, തുമ്പ, തഴുതാമ. കിഡ്നി സ്റ്റോൺ ഉള്ളവരാണെങ്കിൽ കല്ലുരുക്കിയും അരച്ച് ചേർക്കാവുന്നതാണ്. ഇത് അരച്ച് ചേർക്കാതെ ഔഷധ സസ്യങ്ങളൊക്കെ ഇട്ട് വെന്ത വെള്ളത്തിൽ ഞവരയരി വേവിച്ച് ഉപയോഗിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.